ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്ലാസ് ബോട്ടിലായിട്ടാണ്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വളഞ്ഞിട്ടുള്ള ഒരു ബോട്ടിലാണ്. 10 രൂപയുടെ ഒരു വുളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഫെവിക്കോളും എടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഇതേ ഷേപ്പിലുള്ള ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ ഏതെങ്കിലും ബോട്ടിലായാലും മതി. ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ബോട്ടിലൊക്കെ ത്രെഡ് ചുറ്റിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ വേറെ ബോട്ടിലില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വളഞ്ഞിരിക്കുന്ന ബോട്ടിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് പ്ലാസ്റ്റിക് ബോട്ടിലല്ല, ഗ്ലാസ് ബോട്ടിൽ തന്നെയാണ് നല്ലത്. ഇതിൽ നമ്മൾ ബോട്ടിൽ പെയിൻറ്റൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, പ്ലെയിൻ ഗ്ലാസ്സിലാണ് ബോട്ടിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിരിക്കും ഗ്ലാസ് ബോട്ടിലായിട്ടാണ്, ഗ്ലാസ് ബോട്ടിലാണെങ്കിൽ. ബോട്ടിലിൻ്റെ വളഞ്ഞിരിക്കുന്ന ഭാഗത്തെല്ലാം ഫെവിക്കോൾ കൊണ്ട് തന്നെ ത്രെഡ് ബോട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ബോട്ടിലേക്ക് ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഗ്യാപ്പില്ലാതെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കാണണം. ബോട്ടിലിൻ്റെ ടോപ്പിലെ കുറച്ച് ഭാഗത്ത് മാത്രം ത്രെഡ് ചുറ്റി കൊടുക്കുവാണ്. ഫെവിക്കോൾ തുടങ്ങുന്നതിന് മുമ്പ് വേഗം തന്നെ ചുറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ത്രെഡ് കുരുങ്ങാതെ സൂക്ഷിക്കണം. നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി എയർ ഡ്രൈ ക്ലേ മിക്സ് ചെയ്ത് ഫ്ലവേഴ്സും പെറ്റൽസും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ 2 പാക്കറ്റ് ഉണ്ടാവും, ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്യണം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നേരത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പെട്ടെന്നൊന്ന് പറയാം. ക്ലേ ഇങ്ങനെ പരത്തിയെടുത്ത് റോൾ ചെയ്തെടുത്ത് ഫ്ലവർ ഉണ്ടാക്കാം. ഇനി ക്ലേ പരത്തിയെടുത്തിട്ട് പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിങ്ങനെ 4-5 ലീഫും ഫ്ലവറും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ലീഫ് ഉണ്ടാക്കുന്നതൊക്കെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇത് കാണാത്തവരൊന്ന് ആ വീഡിയോ പോയി കാണണം. ഇനി ബോട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്ലവറിന് ഞാനിവിടെ ഡാർക്ക് റോസ് കളർ കൊടുത്തു, അതിൻ്റെ മേലെ വൈറ്റ് കളർ കൊണ്ട് ബ്രഷ് കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. ലീഫിന് ഗ്രീൻ കളറും. പഴയ ഡ്രസ്സിൽ നിന്ന് കുറച്ച് ലേസ് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ബോട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ പഴയ ഡ്രസ്സിൽ നിന്ന് ലേസൊക്കെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ ബോട്ടിൽ ആർട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ക്രാഫ്റ്റ് ഷോപ്പിൽ വില കുറച്ച് ഇതിലും നല്ല ലേസ് കിട്ടും. കുറച്ച് വീതി കൂടിയ ലേസൊക്കെ ഉണ്ടെങ്കിൽ ബോട്ടിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും. ബോട്ടിലിൻ്റെ ഒരു സൈഡിൽ നിന്ന് കോർണറിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ലേസ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ചെരിച്ചിട്ടാണ് ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടിത്. ബാക്കി വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളയാം. ഗ്ലാസിൻ്റെ മേലെ ഫെവിക്കോളും പെയിൻറ്റും ഒക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഇത് പ്ലെയിൻ ഗ്ലാസ് ആണല്ലോ, അപ്പോൾ നമുക്കൊരു സ്പോഞ്ച് വെച്ചിട്ട് വെള്ളത്തിൽ മുക്കി ഒന്ന് തുടച്ച് നീക്കാം. കുട്ടികളുടെ പഴയ ഡ്രസ്സിലൊക്കെ ഇങ്ങനത്തെ ലേസ് കാണും, അപ്പോൾ ഇങ്ങനത്തെ ലേസൊക്കെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ ബോട്ടിൽ ആർട്ടിന് വേണ്ടി ഉപയോഗിക്കാം. ബോട്ടിൽ ഞാൻ നന്നായി ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചു. അപ്പോൾ ബോട്ടിൽ ആർട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ബോട്ടിൽ ആർട്ട് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.